എല്ലാവർക്കും നമസ്കാരം. സ്മിതാസ് കിച്ചൺ ടൈമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അൺബോക്സിങ് വീഡിയോ തന്നെയാണ്. ടേബിൾ ടോപ്പ് ഗ്രൈൻഡറാണ്. നമ്മൾ പുതിയ വീട്ടിലേക്ക് വാങ്ങിയ ഒരു ഗ്രൈൻഡറാണ്. ലക്ഷ്മിയുടെ ടേബിൾ ടോപ്പ് ഗ്രൈൻഡറാണ്. 1 ഇയർ വാറൻറ്റി ആയിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് ഗ്രൈൻഡറാണ്. അപ്പോൾ ഇത് അൺബോക്സിങ് കാണാം. ഇതിനോടൊപ്പം ചപ്പാത്തി മാവ് കുഴയ്ക്കാനുള്ള ഇതുണ്ട്. അതുപോലെ തന്നെ തേങ്ങ ചിരണ്ടാനും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിത് ഫുൾ വീഡിയോ അൺബോക്സിങ് ചെയ്യുന്നത് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. അപ്പോൾ ഇത് തേങ്ങ ചുരണ്ട സാധനമാണത്. ഇതിനൊപ്പം ഒരു ക്യാപ്പൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് ചപ്പാത്തി മാവ് കുഴയ്ക്കാനുള്ളത്. ഇതിൽ വെച്ചിട്ട് നമ്മളപ്പോൾ വേണ്ടപ്പോൾ മാറ്റിയിട്ട് തേങ്ങ ചുരണ്ട സമയത്ത് തേങ്ങ ചുരണ്ടണത് അതിൻ്റെ ഇതിടുക, അല്ലെങ്കിൽ എല്ലാ സമയത്ത് വെള്ള നിറത്തിലുള്ള സാധനം വെച്ച് മാവ് കുഴയ്ക്കുക. അങ്ങനെയാണ്. ആദ്യം അപ്പോൾ എന്തെങ്കിലും ആദ്യം ഒന്ന് അരച്ച് നോക്കണം. അതിന് ശേഷം മാവ് അരച്ചാൽ മതി പറഞ്ഞു. അപ്പോൾ ഞാൻ നെല്ലാണ് ഇതിലിട്ട് ആദ്യം അരച്ചത്.